നമസ്കാരം. നമ്മൾ ഷോഡശ സംസ്കാരങ്ങളെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിൽ നാലാമത്തേതായിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന ജാതകർമ്മ സംസ്കാരത്തെ കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ചത്. ഇനി അഞ്ചാമത്തേതായിട്ടുള്ള നാമകരണ സംസ്കാരത്തെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. നാമാഖിലസ്യ വ്യവഹാരഹേതുഹു എന്നാണല്ലോ പേര് നിർദ്ദേശിക്കുക എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നാമശബ്ദത്തെ ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നാമൻ ശബ്ദമാണ്, നകാരാന്ത ശബ്ദമാണ്. നാംന കരണം, നാമകരണം. ജാതകർമ്മത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് ആണ് നാമകരണം ചെയ്യേണ്ടത് എന്ന ഒരു നിലപാടിൽ നിൽക്കുന്ന ഗൃഹ്യസൂത്രങ്ങൾ ഒക്കെ ഉണ്ട്. അത് നമ്മൾ ജാതകർമ്മം എന്ന സംസ്കാരത്തെ പറഞ്ഞ സമയത്ത് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഗൃഹ്യസൂത്രങ്ങളിലും അതുപോലെ പ്രത്യേകിച്ച് ബൃഹദാരണ്യകോപനിഷത്തിലാണ് അതൊക്കെ പറയുന്നത്. അതിൽ 1, 2, 5 അതിൽ പറയുന്നുണ്ട് ഈ ജാതകർമ്മത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ രണ്ട് നാമങ്ങൾ നിർദ്ദേശിക്കുകയാണ് പതിവ്. ഒന്ന് രഹസ്യമായിട്ടിരിക്കുകയും അത് ഉപനയനം വരെ അത് മാതാപിതാക്കന്മാർ രഹസ്യമായിട്ട് മനസ്സിൽ വയ്ക്കുകയും അതിനുശേഷം അത് പ്രസിദ്ധപ്പെടുത്തുകയുമാവാം. മറ്റൊന്ന് വ്യാവഹാരിക സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു നാമവും എന്ന് ഉള്ള അഭിപ്രായം അതിൽ കാണാം. ഇനി നാമകരണം ജനിച്ച് 10-ാമത്തെ ദിവസമാണ് ചെയ്യേണ്ടത് എന്ന് അംഗീകരിക്കുന്നവര് ഉണ്ട്. പല ഗൃഹ്യസൂത്രങ്ങളിലും അതുപോലെ പ്രത്യേകിച്ച് മനുസ്മൃതിയിലൊക്കെയാണ് ഈ ഒരു വിവരണം കാണാൻ സാധിക്കുക. മനുസ്മൃതി 2:30 പറയുന്നത് നോക്കുക. നാമധേയം ദശമ്യാം തു ദ്വാദശ്യാം വാ അസ്യ കാരയേത് പുണ്യതിഥൗ മുഹൂർത്തേവാ നക്ഷത്രേവാ ഗുണാന്വിതേ എന്ന് മനുസ്മൃതിയിൽ കാണാം. എന്നാൽ 11-ാമത്തെ ദിവസമാണ് നാമകരണത്തെ ചെയ്യേണ്ടതെന്ന നിലപാട് മഹാഭാഷ്യത്തിൽ കാണാം. ഏകാദശേ അഹനി നാമകുര്യാത് എന്ന് മഹാഭാഷ്യം പറയുന്നുണ്ട്. ഹരിഹര പണ്ഡിതനും അതുപോലെ തന്നെ സാരസംഗ്രഹം എന്ന ടെക്സ്റ്റും ഒക്കെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാല് അവർ നാമകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോമൺ ആയിട്ടുള്ള ഒരു സംഖ്യയെ അല്ല, ഇന്ന ദിവസം എന്നല്ല അവര് പറയുന്നത്. അവര് വർണ്ണങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഓരോ വർണ്ണത്തിനും പ്രത്യേക ദിവസങ്ങളെ പറയുന്ന രീതിയാണ് അതിൽ കാണാൻ സാധിക്കുക. സാരസംഗ്രഹത്തിൽ പറയുകയാണ് ഏകാദശേ അഹനി വിപ്രാണാം ക്ഷത്രിയാണാം ത്രയോദശേ വൈശ്യാനാം ഷോഡശേ നാമ മാസാന്തേ ശൂദ്രജന്മനാം എന്ന് അതിലകത്ത് പറയുന്നു. അപ്പോ ഏകാദശേ അഹനി വിപ്രാണാം 11-ാമത്തെ ദിവസം ബ്രാഹ്മണന്മാർക്ക്, ക്ഷത്രിയാണാം ത്രയോദശേ 13-ാമത്തെ ദിവസമാണ് ക്ഷത്രിയന്മാര് സ്വീകരിക്കേണ്ടത്, വൈശ്യാനാം ഷോഡശേ വൈശ്യന്മാര് 16-ാമത്തെ ദിവസമാണ് നാമകരണം ചെയ്യേണ്ടത്, മാസാന്തേ ശൂദ്രജന്മനാം മാസത്തിന്റെ അവസാനമാണ്, ജനിച്ചതിന് ശേഷം മാസത്തിന്റെ അവസാനമാണ് ശൂദ്രന്മാര് പേര് നൽകേണ്ടതെന്നുള്ള വർണ്ണ ആശ്രയമായിട്ടുള്ള ഒരു വിവരണം സാരസംഗ്രഹത്തിലൊക്കെ കാണാം. ഇത് അത്ര കണ്ട് ഈ ഒരു കാലഘട്ടത്തിന് അനുയോജ്യമാണെന്ന് തോന്നുന്നില്ല. സാധാരണഗതിയിൽ മിക്കവാറും ഗ്രന്ഥങ്ങൾ സ്വീകരിച്ചു വരുന്നത് 10-11 ദിവസങ്ങളാണ്. അതിൽ പ്രധാനമായിട്ട് 11-ാമത്തെ ദിവസമാണ് മിക്കവാറും ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത്. കൂടുതൽ മെജോറിറ്റി അങ്ങനെയാണ് എന്നതുകൊണ്ട് 11-ാമത്തെ ദിവസമാണ് ഏറ്റവും നല്ലതെന്ന് നമുക്ക് അനുമാനിക്കാം. ഇനി ഈ നാമകരണത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആരാണ് നാമകരണം ചെയ്യേണ്ടത് എന്നതിനെയും പറയുന്നുണ്ട്. തതശ്ച നാമകുർവീത പിതൈവ ദശമേഹനി എന്ന് വിഷ്ണു പുരാണത്തിൽ കാണാം. 3:10-8 അതുപോലെ കയ്യടൻ പറയുന്നത് നാമകരണേയോ അധികാരി പിതാ, നാമകരണേയോ അധികാരി പിതാ എന്ന് കയ്യടൻ പറയുന്നുണ്ട്. അപ്പൊ പിതാവാണ് ഇത് ചെയ്യേണ്ടത് എന്ന് സാമാന്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മറ്റു ചില കാര്യങ്ങളെ കൂടി സൂചിപ്പിക്കാനുണ്ട്.
നാമകരണ സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുരോഹിതന്റെ അധ്യക്ഷതയിലാണ് ഇത് ചെയ്യുന്നത്. ആ പുരോഹിതൻ കുഞ്ഞിനെ സൂര്യനെ ദർശിപ്പിക്കുക എന്ന ഒരു ചടങ്ങ് കൂടി ചെയ്യുന്നുണ്ട്. ആ സമയം ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാണു നീ, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം നീ തന്നെയാണ് എന്ന സങ്കല്പമാണ് അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഹേ കുമാര, ത്വം കുലദേവതായാഹ ഭക്തോസി മാസനാംനാസി നക്ഷത്രനാംനാസി വ്യവഹാരനാംനാസി എന്ന് ചൊല്ലി അനുഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു കർമ്മം പുരോഹിതൻ നിർവഹിക്കുന്നത്. മാത്രമല്ല ആ സമയത്ത് ചൊല്ലുന്ന മന്ത്രമാകട്ടെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഏകത്വം എന്ന് പറയുന്ന സങ്കല്പത്തെ വിളിച്ചോതുന്ന മന്ത്രവുമാണ്. നോക്കുക, അംഗാദംഗാദ് സംഭവസി ഹൃദയാദ് അധിജായസേ ആത്മാവൈ പുത്രനാമാസി സ ജീവശരദശതം. ഒരു പുത്രൻ ഒരു വ്യക്തിക്ക് ജനിക്കുമ്പോൾ അത് താൻ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പുത്രജന്മം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പുത്രി ജന്മം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്റെ തന്നെ സ്വരൂപമാണ് അത്, തന്റെ ശരീരം തന്നെയാണെന്ന തിരിച്ചറിവ് രണ്ടു പേർക്കും ഉണ്ടാവും, ഭാര്യയ്ക്കും ഭർത്താവിനും ഉണ്ടാവും. ഇത് തന്നെയാണ് ഇതിലൂടെ പറയുന്നത്. അപ്പൊ ആത്മാവ് ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ പുനർജന്മമുണ്ട് എന്നതിന്റെയൊക്കെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുക. ആത്മാവൈ പുത്ര ഉത്പന്ന എന്ന് ഭാഗവതത്തിൽ കാണാം. ആ ആത്മചൈതന്യം തന്നെയാണ് വീണ്ടും ജനിച്ചിരിക്കുന്നത് എന്നാണ് അവിടെ പറയുന്നത്. ഇനി കാളിദാസൻ രഘുവംശത്തിൽ എത്ര മനോഹരമായിട്ട് ഈ ഒരു സങ്കല്പത്തെ ഉദാത്തവൽക്കരിക്കുന്നു എന്ന് നോക്കുക. രഘുവിന്റെ ജനനത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് ദിലീപൻ തന്നെയാണ് രഘു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദങ്ങൾ പോലും അല്ലെങ്കിൽ നാമങ്ങൾ പോലും പ്രയോഗിക്കുന്നത് അതീവ ശ്രദ്ധയോടുകൂടിയാണ്. ജായാപ്രതിഗ്രാഹിത ഗന്ധമാല്യാം എന്ന് രണ്ടാമത്തെ അധ്യായത്തിലാണെന്ന് തോന്നുന്നു ആദ്യത്തെ ശ്ലോകം തന്നെ. എന്നതിലെ ജായാ ശബ്ദം നോക്കുക. ജായ എന്നുള്ള പദം കൃത്യമായിട്ടുള്ള അറിവോടുകൂടിയാണ് അവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. കാരണം പതിർ ജായാം പ്രവിശതി ഗർഭോഭൂത്വ ദശമേ മാസി ജായത്തെ തജ്ജായ ജായാഭവതി യദസ്യാം ജായത്തെ പുനഃ എന്ന ശ്രുതിവചനം കൃത്യമായി അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അവിടെ ജായ എന്നുള്ള ശബ്ദത്തെ ഉപയോഗിച്ചിട്ടുള്ളത്. വധൂർ ജായാ സ്നുഷാ സ്ത്രീ എന്ന് അതിന് പര്യായങ്ങൾ ധാരാളം ഉണ്ടെങ്കിലും ഇതെല്ലാം വ്യത്യസ്ത അർത്ഥങ്ങൾ നൽകുന്ന പര്യായങ്ങളാണ്. വധു എന്ന് വെച്ചുകഴിഞ്ഞാൽ പുത്രന്റെ ഭാര്യയാണ് വധു എന്ന് പറയുക. സ്നുഷ എന്ന് പറയുന്നത് മറ്റൊരർത്ഥത്തിലാണ്. സ്ത്രീ എന്ന് പറയുന്നത് കുറച്ചുകൂടി യുവതി എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ജായ എന്ന് പറയുമ്പോഴേക്ക് ഈ ഒരു സങ്കല്പം ഉള്ളിൽ വെച്ചുകൊണ്ട് അതിന് അനുഗുണമായി കൊണ്ടാണ് ഈ പദത്തെ അവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ പറയുന്നത് നോക്കൂ, ദിലീപൻ തന്നെയാണ് രഘുവായി വരുന്നത് അല്ലെങ്കിൽ പുനർജന്മം എടുത്തിട്ടുള്ളത്, രഘുവായി വന്നിട്ടുള്ളത് എന്ന് കാണിക്കാൻ ജായാ ശബ്ദമേ ഇവിടെ പറ്റുള്ളൂ. മാതാവും അങ്ങനെ തന്നെയാണ്, മാതാവിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അർത്ഥം ഭാര്യാ ശരീരസ്യ എന്നാണല്ലോ അല്ലെ. വിവാഹശേഷം രണ്ടുപേരും അർദ്ധഭാഗത്തോടുകൂടി ഒന്നാവുകയാണ് ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ ആ മാതാവിൽ ജനിക്കുന്ന പുത്രൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പുത്രി എന്ന് പറയുന്നത് ആ മാതാവിന്റെ ജീവനാണ്, ആ ജീവനാണ്. മാതാവിന്റെയും പുത്രന്റെയും ജീവൻ ഒന്ന് തന്നെയാണ്, നാഭീബന്ധം. അങ്ങനെയാണല്ലോ കാണിക്കുന്നത്. അതുപോലെ ആ ശരീരമാണ് സ്വീകരിച്ചത്. അപ്പോ ഏതൊരർത്ഥത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഈ പുത്രജന്മം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ളവരെല്ലാം തന്നെ ഒന്ന് തന്നെയാണ് എന്നുള്ള കോൺസെപ്റ്റിലേക്കാണ് നമ്മളെ നയിക്കുക. അവിടെ തന്നെ കാളിദാസൻ പിന്നെയും അവിടെ പറയുന്നത് യാം ആത്മാനുരൂപായാം ആത്മജന്മ സമുത്സുക എന്ന് കാളിദാസൻ അവിടെ പറയുന്നുണ്ട്. അപ്പൊ ദിലീപൻ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പുത്രൻ ജനിച്ചു കഴിഞ്ഞാൽ താൻ തന്നെയാണ്
ജനിക്കുന്നത് ഭാര്യയിൽ ജനിക്കുന്നത് എന്ന ബോധത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കാളിദാസൻ അങ്ങനെ അവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ഇനി വേദാന്തത്തിലേക്ക് നോക്കുക, സങ്കല്പം കാണാം. ആത്മാവ് ഒന്ന് തന്നെയാണ്. ഈ ജന്മ ഒരുപാട് ജീവ ആത്മാക്കൾ ഉണ്ടെങ്കിലും ശരീരം വ്യത്യസ്തമാണെങ്കിലും ആത്മാവ് ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നതിനടുത്ത് ഇത്തരത്തിലുള്ള സങ്കല്പം കാണാൻ സാധിക്കും. ആത്മാവൈ ജായതേ പുത്ര എന്ന ശ്രുതി വചനം അനുസരിച്ചുകൊണ്ടാണ് വേദാന്ത സാരത്തിൽ അനന്തയതി ഇതിനെ കുറിച്ച് വർണ്ണിക്കുന്നത്. പറയുന്നു നോക്കൂ, സ്വസ്മിന്നിവ പുത്രേവി പ്രേമദർശനാത് പുത്രേ പുഷ്ടേ നഷ്ടേശ്ചേത്യാദി അനുഭവാത് ച പുത്ര ആത്മേതി വദതി. പുത്രൻ പുഷ്ടി പ്രാപിക്കുകയും പുത്രന്റെ സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ അതിന്റെ ആ ഫീൽ ഉണ്ടാവുന്നത് പുത്രനിലല്ല, മറിച്ച് പിതാവിലാണ് അല്ലെങ്കിൽ മാതാവിലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? താൻ തന്നെയാണ് ആ പുത്രൻ എന്നല്ലേ അതിന്റെ അർത്ഥം എന്ന് വേദാന്തസാരം അല്ലെങ്കിൽ വേദാന്തത്തില് ആത്മാവ് ഒന്നേ ഉള്ളൂ എന്നതിനെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഉദാഹരണം അവിടെ പറയുന്നുണ്ട്. അപ്പോ ആത്മാവിലുള്ള അധ്യാരോപം മാത്രമാണ് പുത്രത്വം അല്ലെങ്കിൽ പുത്രീത്വം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നാമകരണത്വം എന്ന് പറയുന്നതൊക്കെ ഈ ആത്മാവിലുള്ള ഒരു അധ്യാരോപം മാത്രമാണെന്ന് വേദാന്തസാരം അല്ലെങ്കിൽ വേദാന്തത്തിൽ ഇവിടെ പറയുന്നത് നമുക്ക് കാണാം. മാത്രമല്ല ഈ നാമം എങ്ങനെയുള്ളതായിരിക്കണം എന്നതിനെ കുറിച്ച് ഋഗ്വേദത്തിലും അതുപോലെ മനുസ്മൃതിയിലും ഗൃഹ്യസൂത്രങ്ങളിലൊക്കെ നിരവധി വിവരണങ്ങൾ കാണാൻ സാധിക്കും. രണ്ട് നാമങ്ങൾ വേണം, ഒന്ന് രഹസ്യമായിട്ട് വെക്കാനുള്ളത്, മറ്റൊന്ന് വ്യവഹാരത്തിന് ഉപയോഗിക്കാനുള്ളത്. അതുപോലെ അക്ഷരങ്ങൾ എത്ര എണ്ണം വേണം? നാലെണ്ണം വേണം അല്ലെങ്കിൽ മൂന്നെണ്ണം വേണം. അതില് വിസർഗത്തോടുകൂടി അവസാനിക്കുന്നവ വേണം പേരിടാൻ വേണ്ടിയിട്ട് എന്ന് തുടങ്ങി അക്ഷരക്രമത്തിൽ പോലും അതി വിശദമായ രീതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ചെയ്യാൻ എന്നുള്ള രീതിയിൽ ഉള്ള വിവരണം ഗൃഹ്യസൂത്രങ്ങളിലെല്ലാം തന്നെ കാണാം. മൂന്ന് നാമം വരെ ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ട് നാമങ്ങൾ ഇടുന്നത് പോലും ഈ ഒരു ഏകത്വ സങ്കല്പത്തിലാണ് എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. അർജുനോഹ വൈ നാമേന്ദ്ര എന്ന് ശതപഥ ബ്രാഹ്മണത്തില് രണ്ടില് ഒന്ന് രണ്ട് പതിനൊന്നിൽ കാണാൻ സാധിക്കും. ഇന്ദ്രന്റെ പേര് അർജുനൻ എന്നാണ് എന്ന് അവിടെ കാണാം. നമ്മൾ രണ്ട് പേരിടുമ്പോഴും പലപ്പോഴും മുത്തച്ഛന്റെയോ അല്ലെങ്കിൽ അച്ഛന്റെയോ ഒക്കെ പേരാണ് ഇടുന്നത്. അതെന്തുകൊണ്ടാണ്? താൻ തന്നെയാണ് ഇവൻ എന്നുള്ള ബോധം അവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്നർത്ഥം. അപ്പോ ഇത്രയുമാണ് നാമകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. ഇനി ഇതിനുപയോഗിക്കുന്ന മുഹൂർത്തങ്ങൾ, ജ്യോതിശാസ്ത്രത്തിൽ ഇതിനുപയോഗിക്കുന്ന മുഹൂർത്തങ്ങൾ എങ്ങനെയാണ് എന്നതാണ്. മനുസ്മൃതിയിൽ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഉത്തമമായിട്ടുള്ള തിഥിയിലും നക്ഷത്രത്തിലും ദിവസത്തിലും ഒക്കെയാണ് ഇത് അനുഷ്ഠിക്കേണ്ടതെന്ന് മനുസ്മൃതി പറഞ്ഞു തന്നു നമുക്ക്. അപ്പൊ അതനുസരിച്ചുകൊണ്ട് ഏതൊക്കെയാണ് നല്ല ദിവസങ്ങൾ, നല്ല മുഹൂർത്തങ്ങൾ എന്നാണ് ഇനി നമുക്ക് പറയാനുള്ളത്. അതില് ശ്ലോകമുണ്ട്, അല്ലെങ്കിൽ ആ ശ്ലോകത്തെ ഞാനൊന്ന് വിശദീകരിക്കാം. പുനർവസുദ്വയേ പുനർതം പൂയം, ദ്വയം രണ്ടെണ്ണം എന്നാണ് അർത്ഥം അല്ലെ. പുനർവസുദ്വയം എന്ന് ദ്വയേ എന്നതുകൊണ്ട് പുനർതം പൂയം. ഹസ്തത്രയേ അത്തം ചിത്തിര ചോതി, ഇതാണ് ഹസ്തത്രയേ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മൈത്രദ്വയേ മൃഗേ, മൈത്രദ്വയേ മൃഗേ അനിഴം തൃക്കേട്ട മകീര്യം, മൃഗേ മകീര്യം നക്ഷത്രമാണ്. മൂലോത്തരാധനിഷ്ഠാസു മൂലം ഉത്രാണം ഉത്രട്ടാതി അവിട്ടം, ധനിഷ്ഠ അവിട്ടം ഈ നക്ഷത്രങ്ങളിൽ. ഇനി ദിവസങ്ങൾ ഏതാണെന്ന് പറയാണ്, ദ്വാദശൈകാദശേദിനേ, ദ്വാദശ പന്ത്രണ്ട്, ഏകാദശ പതിനൊന്ന്, പതിനൊന്നാമത്തെയോ പന്ത്രണ്ടാമത്തെയോ ദിവസം, ജനനത്തിന് ശേഷം ദിവസം പതിനൊന്നോ പന്ത്രണ്ടോ ആമത്തെയോ ദിവസമാണ് നാമകരണം അനുഷ്ഠിക്കേണ്ടതെന്ന്. പിന്നെയോ അന്യത്രാപി ശുഭേയോഗേ, ശുഭ നിത്യ യോഗങ്ങളിൽ. ഇനി ദിവസം ഏതാണെന്ന് പറയുകയാണ്, വാരേ ബുധശശാങ്കയോ ഭാനോർ ഗുരോ എന്ന് പറഞ്ഞതുകൊണ്ട് ബുധനാഴ്ച,
തിങ്കളാഴ്ച, വ്യാഴാഴ്ച, ഞായറാഴ്ച, ഭാനോഹ് എന്നതുകൊണ്ട് സൂര്യനെയാണ്, ഞായറാഴ്ച തുടങ്ങിയ ദിവസങ്ങളും സ്ഥിരേ ലഗ്നേ എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥിരരാശികളും, ചരം സ്ഥിരം ഉഭയം എന്നതിൽ സ്ഥിരരാശികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം തുടങ്ങിയിട്ടുള്ള ആ സ്ഥിരരാശികളിലും ബാലനാമകൃതം ശുഭം, ഈ നാമകരണത്തെ അനുഷ്ഠിക്കാവുന്നതാണ് എന്ന് ജ്യോതിശാസ്ത്രവും പറയുന്നുണ്ട്. ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് വരാഹമിഹിരനൊക്കെ ധാരാളം പരാമർശങ്ങൾ, 12 മാസങ്ങളെ വിഷ്ണുവിന്റെ പര്യായമായി നാമകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞത് മാത്രം, 12 പര്യായങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് വിഷ്ണുവിന്റെ പേരുകൾ. 12 മാസങ്ങൾക്ക് നൽകിയിട്ട് അദ്ദേഹം ഉപയോഗിക്കുന്നത് കേശവ, നാരായണ, മാധവ, ഗോവിന്ദ്, വിഷ്ണു, മധുസൂദന, ത്രിവിക്രമ, വാമന, ശ്രീധര, ഹൃഷീകേശ, പത്മനാഭ, ദാമോദര എന്ന 12 മാസങ്ങളെ 12 നാമങ്ങളായിട്ട്, അതും വിഷ്ണുവിന്റെ പര്യായ നാമങ്ങളായിട്ട് അദ്ദേഹം പറയുന്നു. ഇവിടെയൊക്കെ അധ്യാരോപമാണ് ചെയ്തിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അപ്പൊ നാമകരണ മുഹൂർത്തം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇത് അനുഷ്ഠിക്കേണ്ട ഒന്ന് തന്നെയാണ്, കേവലം ജാതകർമ്മത്തോട് ബന്ധപ്പെട്ടുകൊണ്ട് ചെറുതായിട്ട് അനുഷ്ഠിക്കേണ്ട ഒന്നല്ല, മറിച്ച് ഏറ്റവും പ്രധാനമായിട്ട് അനുഷ്ഠിക്കേണ്ട ഒന്നാണെന്നു തന്നെയാണ് ഇത്രയും വിവരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക.